ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് പെസ് 2022 അഥവാ ഈ ഫുട്ബോൾ 2022 ഐക്കോണിക്കും സ്കിൽ ടോക്കനും പൊസിഷൻ ബൂസ്റ്ററും മാനേജർ സ്കില്ലും തുടങ്ങിയ കാര്യങ്ങളെല്ലാം പെസ് ഒഴിവാക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് അടിക്കാനാണ് കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണുക. ഗായ്സ്, അപ്പം നമുക്ക് ഓരോന്നോരോന്നായി ഇങ്ങനെ പറഞ്ഞു പോവാം. അപ്പം ഇന്ന് വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഓരോന്നായി ഇങ്ങനെ പറഞ്ഞു പോവാം. നമ്മുടെ ഈ ഫുട്ബോൾ 2022 കിക്ക് ഓഫ് ആവാൻ പോവാണ്. ഈ സെപ്റ്റംബർ 30 അത് കൺസോൾ ക്വിറ്റാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൊബൈലിൻ്റെ കാര്യം തീരുമാനമായില്ല. മൊബൈലിൻ്റെ കാര്യം ഇയർലി ഓട്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓട്ടം മീനിങ്സ് ഒക്ടോബർ ഓർ നവംബറിലാണ് ഈ ഗെയിം മൊബൈലിൽ കൺസോൾ ആവുകയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓരോന്നായി നമുക്ക് ഇനി പറഞ്ഞു പോവാം. ആദ്യം തന്നെ ഒരു ട്രെയിലർ മാച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കൊനാമി. പെസ്സിനെ ഒഫീഷ്യൽ പാർട്ട്ണറായ ക്ലബിൻ്റെ ടീം വെച്ചാൽ നമുക്ക് കളിക്കാൻ കഴിയുക. പെസ് എന്ന് പറഞ്ഞ ടീം ബിൽഡിങ് മാത്രമല്ല, മാച്ച് പാസ് ആകാൻ തുടങ്ങിയ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പെസ് ഈ ഫുട്ബോൾ 2022 കൊണ്ടുവരുന്നുണ്ട് കൊനാമി. മാച്ച് പാസ് മാത്രമല്ല, പുതിയ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊനാമി കൊണ്ടുവരുന്നുണ്ട്. മാച്ച് പാസിനെ കുറിച്ച് ഞാനൊന്നും വിശദീകരിച്ചൊന്നും പറഞ്ഞില്ല. മാച്ച് പാസ് എന്ന് പറഞ്ഞാൽ ഇവൻറ്റ്സ് കളിച്ച് റിവാർഡ്സ് അൺലോക്ക് ചെയ്യാൻ പറ്റിയൊരു ഇതാണ് മാച്ച് പാസ് എന്ന സിസ്റ്റം. മാച്ച് പാസിന് 2 മോഡുകളുണ്ട്. ഒന്ന് സ്പെയ്ഡ് മോഡും ഒന്ന് നോർമൽ മോഡും ആണ്. സ്പെയ്ഡ് മോഡ് എന്ന് പറഞ്ഞാൽ ഈ ഫുട്ബോൾ പോയിൻറ്റ്സ് നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും, കോയിൻ വേസ്റ്റ് ആക്കാതെ. അതാണ് സ്പീഡ് മോഡിൻ്റെ ഉദ്ദേശം. അങ്ങനെ എന്തൊക്കെ ഉദ്ദേശം അതൊക്കെ ഈ ഫുട്ബോൾ 2022 വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. പുതിയൊരു ഇവൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കൊനാമി. ഒബ്ജക്റ്റീവ് ടൈപ്സ് എന്നാണ്. വീക്ക്ലി ക്യാമ്പയിൻ, അങ്ങനെ പിന്നെ ഒബ്ജക്റ്റീവ്, അങ്ങനെ 3 എണ്ണമാണ് കൊണ്ടുവന്നത്. ഇത് കളിച്ചാൽ നമുക്ക് കുറേ റിവാർഡ് എക്വിപ്പ് ചെയ്യാൻ കഴിയും. അപ്പം ഇതുകൊണ്ട് നല്ലൊരു കാര്യമാണെന്ന് പറയാം. അടുത്തതായി പറയാൻ പോകുന്നത് എന്താണ് ചാൻസ് ഡീല്, എന്താണ് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ്. ചാൻസ് ഡീലും നോമിനേറ്റിംഗ് കോൺട്രാക്റ്റും ഒന്ന് യോജിച്ച് പറയുകയാണെങ്കിൽ പല ടൈപ്സ് പ്ലേയേഴ്സിന് സൈൻ ചെയ്യാൻ പറ്റിയൊരു ഇതാണ് കൊനാമി കൊണ്ടുവന്നത്. നമ്പർ 1 ചാൻസ് ഡീലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചാൻസ് ഡീൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കണം അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള പ്ലെയറിനെ എടുക്കാൻ പറ്റില്ല. കൊനാമി തരുന്ന പ്ലെയറിനെ എടുക്കാൻ പറ്റുള്ളൂ. അഥവാ ഐക്കോണിക്കോ ലെജൻഡൊക്കെ നമ്മൾ കറക്കിയെടുക്കില്ല. അതേപോലെ തന്നെ കറക്കി എടുക്കാനാണോ അല്ലെങ്കിൽ എന്തോ ഇവൻറ്റ്സ് കളിച്ച് കിട്ടണമെന്ന് പറഞ്ഞില്ല കൊനാമി. അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ഒന്നും പറഞ്ഞില്ല. അപ്പം അതാണ് ചാൻസ് ഡീല്. അടുത്തത് പറയാൻ പോകുന്നത് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് എന്നാണ്. നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറിനെ സൈൻ ചെയ്യാം. അഥവാ നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് ഈ ഫുട്ബോളൊക്കെ എടുത്ത് നമ്മൾ ഇതിലുള്ള ഇഷ്ടമുള്ള പ്ലെയർ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആയിരിക്കും ഇതും. ഞാൻ ഇപ്പോൾ നോമിനേറ്റീവ് കോൺട്രാക്റ്റിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. പെസ് 70, പെസ് 18, 19, 20, 21 അങ്ങനെ ഉള്ള എല്ലാത്തിലും ഈ റാൻഡം പ്ലേയേഴ്സിനെ മാത്രം നമുക്ക് സൈൻ ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെയല്ല, ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറിനെ സൈൻ ചെയ്യാം. ഈ ഫുട്ബോൾ ഷോപ്പെന്ന് പോലെ അങ്ങനെ എന്തോ ഒരു സാധനം വെച്ചാൽ നമുക്ക് സൈൻ ചെയ്യണ്ടേ. അത് ഏത് കാർഡാണ്, എങ്ങനെ സൈൻ ചെയ്യണമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയി ഇപ്പം പറഞ്ഞുതരാം. ഞാൻ ഇപ്പം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത പറയാൻ പോകുന്നത് വെർച്വൽ കറൻസി എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ടൈപ്സാണ് നമ്മളിതിൽ വരുന്നത്. നമ്മളിപ്പോൾ ബസ്സിൽ ഈ ക്ലബ് കോയിനും GP പിന്നെ ഈ ഫുട്ബോൾ അങ്ങനെ 3 ഇതാണ് ഉള്ളത്. ഇപ്പം ഈ ക്ലബ് കോയിനുള്ള മാറ്റിയിട്ട് ഈ ഫുട്ബോൾ കോയിനാക്കി. പിന്നെ GPൻ്റെ ഇത് മാറ്റിയിട്ട് GP തന്നെ, പക്ഷേ അതിൻ്റെ ലോഗോ ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്, എല്ലാത്തിൻ്റെ ലോഗോ. അടുത്ത പറയാനുള്ളത് ഈ ഫുട്ബോളുള്ളത് ഇത് പോയിൻ്റ് എന്നാക്കിയാണ് കൊനാമി. ഇനി ഞാൻ പറയാനുള്ളത് ഈ 3 കാര്യങ്ങൾ, ഈ ഫുട്ബോൾ കോയിൻ, GP, ഈ ഫുട്ബോൾ പോയിൻ്റ്, ഈ 3ൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ഈ ഫുട്ബോളിൻ്റെ ഡീറ്റെയിൽ, GPൻ്റെ ഈ പോയിൻ്റ്, ഈ ഫുട്ബോളിലെ ഈ ഫുട്ബോൾ കോയിൻ്റ്, GP, ഈ ഫുട്ബോൾ പോയിൻ്റ്, ഈ 3 ഡീറ്റെയിൽ കാര്യം പറഞ്ഞുതരാം. അത് തന്നെ പറയാൻ പോകുന്നത് ഈ ഫുട്ബോൾ കോയിനെ പറ്റിയാണ്.
ഈ ഫുട്ബോൾ കോയിൻ വെച്ച് നമുക്ക് ആദ്യം തന്നെ എക്വിപ്പ് ചെയ്യാൻ പറ്റുന്ന അഥവാ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ മാച്ച് പാസ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, പിന്നെ പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റും, പിന്നെ അനദർ ടൈപ്സ് പല സാധനങ്ങൾ നമുക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഫുട്ബോൾ കോയിനെ പറ്റിയുള്ളത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് GP വെച്ച് എന്തൊക്കെ പർച്ചേസ് ചെയ്യാമെന്നാണ്. GP മീനിക്സ് ഗെയിം പോയിൻ്റ് എന്നാണ് GP അറിയപ്പെടുന്നത്. പ്ലെയേഴ്സ് മാനേജർ, അതാണ് ഈ GP വെച്ച് നമുക്ക് സൈൻ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ അടുത്തത് പറയാൻ പോകുന്നത് ഈ ഫുട്ബോൾ പോയിൻ്റ് വെച്ച് നമുക്ക് എന്തൊക്കെ സൈൻ ചെയ്യാമെന്നാണ്. ഈ ഫുട്ബോൾ പോയിൻ്റ് വെച്ച് നമുക്ക് പ്ലെയറിനെ റെഡീം ചെയ്ത് സൈൻ ചെയ്യാൻ പറ്റും. അതുമാത്രമാണ് ഈ ഫുട്ബോൾ പോയിൻ്റ് വെച്ച് സൈൻ ചെയ്യാൻ കഴിയുള്ളൂ. അടുത്തതായി പറയാൻ പോകുന്നത് ഏതൊക്കെ ടൈപ്പ് കാർഡാണ് ഉള്ളത് ഇത് വരുമ്പോൾ. ഇപ്പം നമ്മൾ നിലവിലുള്ളത് ഐക്കോണിക്, ലെജൻഡ്, ബേസ്, ഫ്യൂച്ചറാണ്. പിന്നെ ഈ ഫുട്ബോൾ 2022 വരുമ്പോൾ 4 കാർഡ് തന്നെ. പക്ഷെ ഐക്കോണിക് ഇല്ല, സ്റ്റാൻഡേർഡ്, ട്രെൻഡിങ്, ഫ്യൂച്ചർ, ലെജൻഡറി, അങ്ങനെ 4 ഉള്ളത്. ഞാൻ ഓരോ കാർഡിനെയും വിശദീകരിച്ച് പറഞ്ഞുതരാം. ആദ്യത്തെ തന്നെ സ്റ്റാൻഡേർഡ് കാർഡിനെ വെച്ചാണ് പറഞ്ഞത്. സ്റ്റാൻഡേർഡ് കാർഡ് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറിനെ സൈൻ ചെയ്യാം. ഇഷ്ടപ്പെട്ട പ്ലെയർ പറയുമ്പോൾ നമ്മളിപ്പം ലെജൻഡ് ഐക്കോണിക്കൊക്കെ പോസ്റ്ററിലാണ് കറക്കുന്നത്, അതേപോലെ ആയിരിക്കും വരിക. അങ്ങനെ വരണം, അതാണ് കുറച്ചും കൂടി ബെറ്റർ ആവുക. അങ്ങനെ കറക്കിയെടുക്കുന്ന രീതിയിലായിരിക്കും വരാൻ മതി. അപ്പം അതിൽ എങ്ങനെയൊക്കെ സൈൻ ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. ഈ ഫുട്ബോൾ കോയിന്, GP, പിന്നെ ചാൻസ് സ്റ്റീലിനെ കുറിച്ച് ഞാൻ കുറച്ച് മുന്നേ നേരത്തെ പറഞ്ഞാണ്. അതിനെക്കുറിച്ചുള്ള അത് മനസ്സിലായവർക്ക് മനസ്സിലാവും. അപ്പോൾ GP വെച്ച് സൈൻ ചെയ്യാൻ കുറച്ചുകൂടി കൂടുതൽ ഇത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ബേസ് തന്നെയാണ് സ്റ്റാൻഡേർഡ് പ്ലെയർ എന്ന് പറയുകയാണെങ്കിൽ, അതാണ് സ്റ്റാൻഡേർഡ്. നമ്മൾ GP വെച്ച് ആ പ്ലെയറിനെ സൈൻ ചെയ്യുകയാണെങ്കിൽ, കാരണം ആ പ്ലെയറിനെ ടാർഗറ്റ് വെച്ച് സൈൻ ചെയ്യാണെങ്കിൽ കുറച്ചുകൂടി GP കൊടുത്ത് കറക്കേണ്ടി വരും. ഈ പ്ലെയർ നമുക്ക് കറക്കി നമ്മളെ സ്കോളിൽ വെക്കാം, റാന്തം പറഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മളെ സ്കോളിൽ വെക്കാം. ഞാൻ അടുത്ത പറയാനുള്ളത് ട്രെൻഡിങ് പ്ലെയറിനെ കുറിച്ചാണ്. ട്രെൻഡിങ് പ്ലെയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഈ പ്ലെയറിനെ നമുക്ക് എങ്ങനെ കിട്ടുക പറയുകയാണെങ്കിൽ, ഒരു വീക്കിലെ കളി വെച്ചോ അല്ലെങ്കിൽ ഒരു മാച്ചിലെ കളി വെച്ചാണ് ഈ പ്ലെയറിനെ കിട്ടുക. ഈ പ്ലെയറിനെ നമുക്ക് ലെവല് പുഷ് ചെയ്യാൻ കഴിയില്ല, കാരണം ഇത് ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ടായിരിക്കും. ഈ പ്ലെയർ നമുക്ക് എങ്ങനെ സൈൻ ചെയ്യാൻ നോക്കാം. നോമിനേറ്റിക്ക് കോൺട്രാക്റ്റ് കൊടുത്താണ് ഈ പ്ലെയർ നമുക്ക് സൈൻ ചെയ്യാം, കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലെയറിനാണ് നമുക്കിത് സൈൻ ചെയ്യാൻ കഴിയുള്ളൂ. ഈ പ്ലെയർ നല്ല കളിയായിരിക്കും കളിക്കുക, കാരണം ഇത് ലെവൽ പുഷ് ചെയ്യാൻ കഴിയില്ല. അപ്പം കിട്ടുന്ന തന്നെ ഫുൾ ഇതായിട്ടായിരിക്കും കിട്ടുക. ഈ കാർഡ് നല്ല ട്രെൻഡിങ് കാർഡ്, നല്ല കളിക്കാൻ കഴിയുന്ന കാർഡായിരിക്കും. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് ഫീച്ചർ കാർഡിനെ കുറിച്ചാണ്. ഫീച്ചർ കാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ പ്ലെയറിനെ ഒരു കറണ്ട് സീസണിലെ കളി വെച്ചായിരിക്കും ഈ പ്ലെയർ നമുക്ക് കിട്ടുക. ഈ പ്ലെയറിൻ്റെ ലെവൽ നമുക്ക് പുഷ് ചെയ്യാൻ കഴിയും. ഇത് നമുക്ക് റാൻഡമായാണ് നമുക്കിത് ഈ പ്ലെയറിനെ എടുക്കാൻ കഴിയുക. പിന്നെ ഒരു വർഷം കരിയറായി പോകാൻ മതി, കാരണം ഫ്യൂച്ചർ ആയത് കൊണ്ടായിരിക്കും. ഈ പ്ലെയർ നമുക്ക് എങ്ങനെ സൈൻ ചെയ്യാൻ നോക്കാം. ഈ ഫുട്ബോൾ കോയിൻ വെച്ചും ഈ ഫുട്ബോൾ പോയിൻ്റ് വെച്ചും ചാൻസ് സ്റ്റീൽ വെച്ച് നമുക്ക് റാൻഡമായി പ്ലെയറിനെ സൈൻ ചെയ്യാം. നമ്മുടെ സ്കോളിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു പ്ലെയറാണ്. പിന്നെ അടുത്തതായി പറയാവുന്നത് ലെജൻഡറി കാർഡാണ്. ലെജൻഡറി കാർഡ് എന്ന് പറയുകയാണെങ്കിൽ ഐക്കോണിക്കും ലെജൻഡും കൂട്ടുള്ളൊരു കാർഡാണ് ലെജൻഡറി കാർഡ്. ഐക്കോണിക്കിൻ്റെ ലെജൻഡിൻ്റെയും പവർ കൊടുത്തായിരിക്കും ഈ കാർഡ് വരുന്നത്, ലെജൻഡറി കാർഡ്. അപ്പം ഈ പ്ലെയറിനെ ലെവൽ പുഷ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ പ്ലെയറിനെ എങ്ങനെ സൈൻ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ, ഈ ഫുട്ബോൾ കോയിൻ വെച്ചും പിന്നെ ചാൻസ് സ്റ്റീൽ വെച്ചും ഈ ഫുട്ബോൾ പോയിൻ്റ് വെച്ചും റാന്തമായി നമുക്ക് സൈൻ ചെയ്യാം, നമ്മുടെ സ്കോളിൽ ഉൾപ്പെടുത്താം. അങ്ങനെയാണ് ഈ പ്ലെയറിനെ നമുക്ക് സൈൻ ചെയ്യാൻ കഴിയുക. പിന്നെ ഈ ട്രെൻഡിങ് പ്ലേയേഴ്സ് ഒഴികെ ബാക്കിയുള്ള എല്ലാ 3 കാർഡും നമുക്ക് സൈൻ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, കാരണം ട്രെൻഡിങ് പ്ലെയർ നമുക്ക് ഫ്രീ ആയാണ് കിട്ടുക. ഫ്രീ ആയല്ല കിട്ടുക, നമുക്ക് നോമിനേറ്റ് കോൺട്രാക്റ്റ് കൊടുത്താണ് ആ പ്ലെയറിനെ സൈൻ ചെയ്യാൻ കഴിയുള്ളൂ. അടുത്തതായി പറയാൻ പോകുന്നത് നോർമലി ഉള്ള ഇവൻറ്റ്സ് ഏതൊക്കെയെന്നാണ്. ടൂർ ഇവൻറ്റ്സ് ഉണ്ട്, ചലഞ്ച് ഇവൻറ്റ്സ് ഉണ്ട്, ഓൺലൈൻ ക്വിറ്റ് മാച്ച് ഉണ്ട്, ഓൺലൈൻ മാച്ച് ലോബി ഉണ്ട്, ഈ ഫുട്ബോൾ ക്രിയേറ്റീവ് ലീഗ് പറഞ്ഞ മാച്ച് ഉണ്ട്. ഇതിനെ കുറച്ചും ഒന്ന് കറക്റ്റായി പറഞ്ഞില്ല. ഗെയിം ഇറങ്ങിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഇതിൽ കിട്ടുന്ന റിവാർഡ്സും ഇവൻറ്റ്സും എന്താണോ ഒന്നും പറഞ്ഞില്ല, ഒക്കെ ഗെയിം ഇറങ്ങിയാൽ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. ഗെയിം ഇറങ്ങിയിട്ട് ഞാൻ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത്
അടുത്തായിട്ട് നമുക്ക് മൊബൈലിൻ്റെ ഏരിയയിലേക്ക് പോവാം. മൊബൈലിൻ്റെ ഏരിയയിൽ വരുമ്പോൾ ഇയർലി ഓട്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒക്ടോബർ എൻ്റെ ആകുമ്പോഴത്തേന് നമുക്ക് ഇത് ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴത്തേന് നമുക്കിത് മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് അപ്ഡേറ്റ് ഓവർവ്യൂ ആണ്. എല്ലാ കൊല്ലത്തെയും പോലെ iOS-ലും ആൻഡ്രോയിഡിലും ഒരു അപ്ഡേഷൻ വന്നിട്ടായിരിക്കും ഗെയിം അപ്ഡേറ്റ് ആവുന്നത്. അടുത്തതായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ക്യാരി ഓവർ ആവുക, എന്തൊക്കെ കാര്യങ്ങളാണ് ക്യാരി ഓവർ ആവാത്തതെന്ന് ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മുടെ ഓണർ നെയിം ക്യാരി ഓവർ ആവില്ല. അതുപോലെ തന്നെ നമ്മൾ പല മാനേജറിനെ വെച്ച് പല സ്ക്വാഡും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ബോൾ സ്ക്വാഡ്, ഒരു ഐക്കോൺ സ്ക്വാഡ്, അങ്ങനെ പല സ്ക്വാഡും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് മാനേജറെ വെച്ചിട്ട്. അതൊക്കെ ക്യാരി ഓവർ ആയി പോകും. തേർഡ് വൺ മാച്ച് സ്റ്റോറി, റേറ്റിംഗ് ആൻഡ് ക്ലബ്ബ് ബാലൻസ്. നമ്മളെ മാച്ച് സ്റ്റോറിയും റേറ്റിങ്ങും മൈ ക്ലബ്ബ് ബാലൻസൊക്കെ റീസെറ്റായി പോവും. പിന്നെ നമ്മളെ ടീം അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ ഫസ്റ്റ് തൊട്ട് തന്നെ തുടങ്ങേണ്ടി വരും ഈ ഫുട്ബോൾ 2022 ആകുമ്പോൾ. അടുത്തത് നമ്മളെ വീഡിയോ സെറ്റിങ്, കൺട്രോൾ സെറ്റിങ്, ലാംഗ്വേജ് സെറ്റിങ്ങൊക്കെ നമ്മൾ ഒന്നിനൊന്നായി നമ്മൾ സെറ്റ് ചെയ്ത് വരേണ്ടി വരും ഈ ഫുട്ബോൾ 2022 ആകുമ്പോൾ. അടുത്തതായിട്ട് മാനേജർ സ്കില്ല്, പൊസിഷൻ ബൂസ്റ്റർ, സ്കിൽ ടോക്കനൊക്കെ റീസെറ്റായി പോകുന്നതായിരിക്കും. അടുത്തതായിട്ട് മൈ ക്ലബ് കോയിൻ്റെ പേര് മാറ്റി ഈ ഫുട്ബോൾ കോയിൻ എന്നാക്കിയിട്ടുണ്ട് കൊനാമി. നമ്മുടെ അടുത്തുള്ള ഈ ഫുട്ബോൾ കോയിനൊക്കെ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേനും ക്യാരി ഓവർ ആവും. അടുത്തത് ഈ ഫുട്ബോൾ പോയിന്റ് നെക്സ്റ്റ് ഇയറിലേക്ക് പോകേണ്ട നെക്സ്റ്റ് ഇയറിലേക്ക് പോകും, അല്ലെങ്കിൽ അത് എക്സ്പയർ ആയി പോകുന്നതായിരിക്കും. അപ്പം നമ്മളെ വീഡിയോ ഒന്നും ഇത്രേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണെങ്കിൽ കമൻറ്റ് ബോക്സ് അറിയിച്ചാൽ മതി, പെസ് കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പം ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ തൊട്ടടുത്ത ബെല്ലേക്കൊന്നും അമർത്താനും മറക്കരുത്. എന്നാലേ കാണുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒരു കാര്യം പറയാനുണ്ട്, ഈ ഗെയിം എല്ലാം ഫുള്ളും സപ്പോർട്ട് ആവാനുള്ള കാര്യത്തിനൊരു സംശയമാണ്. അത് പെസ് പോലെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നിട്ടാണ്. പെസ് ഓപ്പൺ ആക്കിയാൽ മനസ്സിലാവും. അപ്പം നല്ല പെർഫോമൻസ് ഉള്ള ഫോണിൽ മാത്രമേ കഴിയുള്ളൂ. 3 GB 4 GB റാം ഉണ്ടായിട്ടുള്ള കാര്യമില്ല, കിട്ടുള്ള കാര്യത്തിൽ സംശയമാണ്. എന്തായാലും ഒരു കിടുക്കാച്ചി സംഭവം വരാതിരിക്കുന്നതാണ്. ഞാനും വെയിറ്റിംഗ് ആണ്, നിങ്ങളും വെയിറ്റിംഗ് ആണ്. സോ ഗൈസ്, ബൈ.